നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോടിപ്പോൾ പറയുന്നത്. വേമ്പനാട്ട് കായൽ എത്ര സുന്ദരമാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അവിടെ പോയി കായൽ കരയിൽ നമ്മൾ ഇരിക്കണം. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ, എത്രയോ വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ കുറഞ്ഞത് ഒരു 10-25 വർഷങ്ങൾക്ക് മുൻപേ മുഹമ്മയിലോട്ട്, കുമരകത്ത് നിന്നും മുഹമ്മയിലോട്ട് ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു 1.5 മണിക്കൂർ നേരത്തെ ആ യാത്രയിൽ നമ്മുടെ ഈ ഭൂമി, ഈ ഭൂതലം, ഈ കേരളം എത്ര സുന്ദരമാണ്, എത്ര സൗന്ദര്യ നിദർശനമാണ്, സൗന്ദര്യത്തിൻ്റെ തുടികൊട്ട് നമുക്കിങ്ങനെ ആസ്വദിക്കാൻ കഴിയും, കേൾക്കാൻ കഴിയും. തായമ്പകയുടെ മേളം പോലെ ചെറിയ ചെറിയ ഓളങ്ങൾ, നമ്മളുണ്ടാക്കുന്ന ചലനങ്ങൾ വളരെ വലുതാണ്. അത് നമ്മൾ അനുഭവിച്ചു തന്നെ അറിയാം. എൻ്റെ അച്ഛൻ്റെ വീട് കുമരകത്താണ്. ഇപ്പോഴും തായ് വഴിയിലും ബന്ധുവഴിയിലും ഒരുപാട് പേർ കുമരകത്തുണ്ട്. അച്ഛൻ്റെ സഹോദരങ്ങളുടെ മക്കളും, അങ്ങനെ പറഞ്ഞാൽ തീരില്ല, 10-90 കുടുംബങ്ങൾ ഇന്നും അവിടെ ജീവിക്കുന്നു. ഒരു കല്യാണമോ ഒരു മരണമോ അല്ലെങ്കിൽ അത്രയും അത്യാവശ്യമായിട്ടുള്ള ചില ഘട്ടങ്ങളിൽ മാത്രമേ തറവാട്ടിൽ പോകാനും എല്ലാവരെയും കാണാനുമൊക്കെ സാധിക്കാറുള്ളൂ. ജീവിതം ഒരു ഒഴുക്കിലാണല്ലോ. അപ്പോൾ ഓരോ തവണ പോകുമ്പോഴും കാലം എത്ര മാറിയാലും വേമ്പനാട്ട് കായലിൻ്റെ സൗന്ദര്യം നമ്മളിൽ നിന്നും ഒരിക്കലും മായുകയില്ല. ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, അവിടെ കുമരകത്ത് ബോട്ട് ജെട്ടിക്ക് അടുത്തായിട്ടൊരു ക്രിസ്ത്യൻ പള്ളിയുടെ ഒരു ചെറുത് അവിടെയുണ്ട്. അവിടെ നിറച്ച് നീല ശംഖുപുഷ്പം ഇങ്ങനെ വിടർന്ന് പരിലസിച്ച് നിൽക്കുന്നതും വാടാമുല്ലയും അതുപോലെയുള്ള ഒരുപാട് ചെടികൾ പൂത്തുലഞ്ഞ് നിൽക്കുന്നതും, അകലെ നിന്നും അരികിലേക്കും അരികിൽ നിന്ന് അകലയിലേക്കും പോകുന്ന കെട്ടുവള്ളങ്ങളും യാത്രാവള്ളങ്ങളും യാത്രാ ബോട്ടുകളും ആരവം മുഴക്കിക്കൊണ്ട് കടന്നു പോകുമ്പോൾ ആ ഒരു ദൃശ്യം നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചലനം പറഞ്ഞറിയിക്കുന്നതിന് അപ്പുറമാണ്. ഇന്നും അത് കാണുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി സാന്ദ്രമായിട്ടുള്ള ഒരു കാഴ്ച ചേതോഹരമാണ്. പല പല രാജ്യങ്ങളിലും പലയിടത്തെയും നദികളും കടലുകളും ഇതൊക്കെ കാണാൻ സാധ്യമായിട്ടുണ്ട്. എങ്കിലും നമ്മുടെ നാടിൻ്റെ, നമ്മുടെ കായലുകളുടെ സൗന്ദര്യം അത് എത്ര പറഞ്ഞാലും തീരില്ല. പ്രത്യേകിച്ചും വേമ്പനാട്ട് കായലിൻ്റെ സൗന്ദര്യം അത്രമാത്രം പ്രകീർത്തിപ്പിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എഴുതിയൊരു കവിതയാണ് കായലോളങ്ങൾ. അതിലെ ഏതാനും വരികൾ ഞാനിവിടെ ആലപിക്കാം. ആടിയും ഉലഞ്ഞും കളിവഞ്ചി പോൽ പരന്നൊഴുകുന്നു ഈ നദിയോരത്ത്, വ്യർത്ഥമാം ചിന്തകൾ താരാട്ടുപാടി മൂർധാവിൽ ചുംബിച്ചു കടന്നു പോകുന്നീ കാറ്റ്. ആടിയും ഉലഞ്ഞും കളിവഞ്ചി പോൽ പരന്നൊഴുകുന്നു ഈ നദിയോരത്ത്, വ്യർത്ഥമാം ചിന്തകൾ താരാട്ടുപാടി മൂർധാവിൽ ചുംബിച്ചു കടന്നു പോകുന്നീ കാറ്റ്. ചൊല്ലുന്നു വസന്തത്തിൻ ദിനങ്ങൾ വരവായി എന്ന്, ചൊല്ലുന്നു വസന്തത്തിൻ ദിനങ്ങൾ വരവായി എന്ന്, എത്ര സുന്ദരമീ ഭൂതലം, ജീവനു കളിയാടാൻ
പറ്റിയ കേദാരഭൂവ്. എത്ര സുന്ദരമീ ഭൂതലം, ജീവനു കളിയാടാൻ പറ്റിയ കേദാരഭൂവ്. ആടിയും മുലഞ്ഞും കളിവഞ്ചി പോൽ പരന്നൊഴുകുന്നു ഈ നദിയോരത്ത്. വ്യർത്ഥമാം ചിന്തകൾ താരാട്ടുപാടി മൂർധാവിൽ ചുംബിച്ചു കടന്നു പോകുന്നീ കാറ്റ്. തുടർന്നുള്ള വരികളും തുടർന്നുള്ള ദൃശ്യങ്ങളും നിങ്ങൾ കാണുമല്ലോ. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. ആടിയും ഉലഞ്ഞും കളിവഞ്ചി പോൽ പരന്നൊഴുകുന്നു ഈ നദിയോരത്ത്. ആടിയും ഉലഞ്ഞും കളിവഞ്ചി പോൽ പരന്നൊഴുകുന്നു ഈ നദിയോരത്ത്. വ്യർത്ഥമാം ചിന്തകൾ താരാട്ടുപാടി, വ്യർത്ഥമാം ചിന്തകൾ താരാട്ടുപാടി മൂർധാവിൽ ചുംബിച്ചു കടന്നു പോകുന്നീ കാറ്റ്. മൂർധാവിൽ ചുംബിച്ചു കടന്നു പോകുന്നീ കാറ്റ്. ആടിയും മുലഞ്ഞും കളിവഞ്ചി പോൽ പറന്നൊഴുകുന്നു ഈ നദിയോരത്ത്. വ്യർത്ഥമാം ചിന്തകൾ താരാട്ടുപാടി മൂർധാവിൽ ചുംബിച്ചു കടന്നു പോകുന്നീ കാറ്റ്. ചൊല്ലുന്നു വസന്തത്തിൻ ദിനങ്ങൾ വരവായി എന്ന്, ചൊല്ലുന്നു വസന്തത്തിൻ ദിനങ്ങൾ വരവായി എന്ന്. എത്ര സുന്ദരമീ ഭൂതലം, ജീവനു കളിയാടാൻ പറ്റിയ കേദാരഭൂവ്. എത്ര സുന്ദരമീ ഭൂതലം, ജീവനു കളിയാടാൻ പറ്റിയ കേദാരഭൂവ്. ആടിയും മുലഞ്ഞും കളിവഞ്ചി പോൽ പരന്നൊഴുകുന്നു ഈ നദിയോരത്ത്. വ്യർത്ഥമാം ചിന്തകൾ താരാട്ടുപാടി മൂർധാവിൽ ചുംബിച്ചു കടന്നു പോകുന്നീ കാറ്റ്. ചൊല്ലുന്നു വസന്തത്തിൻ ദിനങ്ങൾ വരവായി എന്ന്. എത്ര സുന്ദരമീ ഭൂതലം, ജീവനു കളിയാടാൻ പറ്റിയ കേദാരഭൂവ്. പ്രോജ്വലമാം മനസ്സാണ് എന്നുള്ളിൽ, പ്രോജ്വലമാം മനസ്സാണ് എന്നുള്ളിൽ. പാടാം മോഹനരാഗത്തിലും തോടിയിലും, പാടാം മോഹനരാഗത്തിലും തോടിയിലും. ഈ കുളിർക്കാറ്റിൻ ആനന്ദ ദുന്ദുബിയിൽ ആറാടി, ഈ കുളിർക്കാറ്റിൻ ആനന്ദ ദുന്ദുബിയിൽ ആറാടി. ജീവന്റെ ഉന്മത്താവസ്ഥ പറയാവതല്ല ഇപ്പോൾ, ജീവന്റെ ഉന്മത്താവസ്ഥ പറയാവതല്ല ഇപ്പോൾ. ദുഃഖം ഓടിയൊളിച്ചു ശുഭം പുഷ്പഹാരമായി മാറി, ദുഃഖം ഓടിയൊളിച്ചു സുഖം പുഷ്പഹാരമായി മാറി. മന്നനു വേണ്ടതെല്ലാം തരുന്നീ മണ്ണിൽ നീന്തിത്തിമിർക്കുന്ന കായലോളങ്ങൾ നമ്മെ ത്രസിപ്പിക്കുന്നു വീണ്ടും വീണ്ടും. ജീവന്റെ ഉന്മത്താവസ്ഥ പറയാവതല്ല ഇപ്പോൾ. ദുഃഖം ഓടിയൊളിച്ചു സുഖം പുഷ്പഹാരമായി മാറി. മന്നനു വേണ്ടതെല്ലാം തരുന്നീ മണ്ണിൽ നീന്തിത്തിമിർക്കുന്ന കായലോളങ്ങൾ നമ്മെ ത്രസിപ്പിക്കുന്നു വീണ്ടും വീണ്ടും. ആടിയും മുലഞ്ഞും കളിവഞ്ചി പോൽ പരന്നൊഴുകുന്നീ നദിയോരത്ത്. ആടിയും മുലഞ്ഞും കളിവഞ്ചി പോൽ പരന്നൊഴുകുന്നു ഈ നദിയോരത്ത്. വ്യർത്ഥമാം ചിന്തകൾ താരാട്ടുപാടി, വ്യർത്ഥമാം ചിന്തകൾ താരാട്ടുപാടി മൂർധാവിൽ ചുംബിച്ചു കടന്നു പോകും നീ കാറ്റ്. ചൊല്ലുന്നു വസന്തത്തിൻ ദിനങ്ങൾ വരവായി എന്ന്, ചൊല്ലുന്നു വസന്തത്തിൻ ദിനങ്ങൾ വരവായി എന്ന്. എത്ര സുന്ദരമീ ഭൂതലം, ജീവനും കളിയാടാൻ പറ്റിയ കേദാരഭൂവ്. പ്രോജ്വലമാ മനസ്സാണ് എന്നുള്ളിൽ,
പാടാമോഹനരാഗത്തിലും തൊടിയിലും ഈ കുളിർ കാറ്റിൻ ആനന്ദ ബന്ധുവിയിൽ ആറാടി ജീവന്റെ ഉന്മത്താവസ്ഥ പറയാവതല്ല ഇപ്പോൾ ആടിയും മുലഞ്ഞും കളിവഞ്ചി പോൽ പരന്നൊഴുകുന്നു ഈ നദിയോരത്ത് വ്യർത്ഥമാം ചിന്തകൾ താരാട്ടു പാടി മൂഢാവിൽ ചുംബിച്ചു കടന്നു പോകുന്നീ കാറ്റ് ചൊല്ലുന്നു വസന്തത്തിൻ ദിനങ്ങൾ വരവായി എന്ന് എത്ര സുന്ദരമീ ഭൂധനം ജീവനു കളിയാടാൻ പറ്റിയ കേദാരഭൂവ് ജീവനു കളിയാടാൻ പറ്റിയ കേദാരഭൂ